Hey guys, it's me Munavar. മാൽദീവ്സിലെ ഒരു മനോഹരമായ ഫിഷിംഗ് ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഗൈസ്, ഇത് നമ്മുടെ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. സോ ഇഷ്ടമായ നിങ്ങൾ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കയ്യിൽ ആധുനികമായിട്ടുള്ള ഒരു സംഭവങ്ങളുമില്ല. പക്ക ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഫിഷിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഏകദേശം 9 പേർക്ക് സുഖമായിട്ട് ഇരുന്ന് ഫിഷിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ബോട്ടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയാണ് നമ്മുടെ മെയിൻ സംഭവം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കമ്പി കൊണ്ടുണ്ടാക്കിയ കൂട്ടിനകത്തേക്ക് ടൂണ ഫിഷിൻ്റെ വേസ്റ്റ് ഇട്ടിട്ട് ഇവർ കടലിലേക്ക് താഴ്ത്തും. അപ്പോൾ ആ പരിസരത്തുള്ള മീനുകളൊക്കെ നമ്മുടെ ബോട്ടിൻ്റെ അടുത്തേക്ക് വരും. എന്നിട്ട് ഫിഷ് ചെയ്യുന്നതാണ് ഇവരുടെ സിസ്റ്റം. ഗൈസ്, ഫിഷിങ്ങിനേക്കാളും നമ്മൾ എൻജോയ് ചെയ്യുന്നത് നടുക്കടലിൽ നമ്മളിങ്ങനെ വന്നിട്ട് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തെ ആ ഒരു വൈബ് ഉണ്ടല്ലോ, അതൊരു ഒടുക്കത്തെ വൈബാണ് കേട്ടോ. ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ നമ്മുടെ കൂടൊക്കെ സെറ്റ് ചെയ്ത് ഇതാ വെള്ളത്തിലേക്ക് താഴ്ത്താൻ പോവാണ്. യെസ്, അപ്പോൾ ഈ പരിപാടി കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. നമ്മൾ സെയിം ടൂണയുടെ വേസ്റ്റ് തന്നെ നമ്മുടെ കൈച്ചൂണ്ടയിലേക്ക് നമ്മൾ കോർത്തിട്ട് നമ്മൾ ഫിഷിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാണ് ഫ്രെഡി. ഗൈസ്, ചുമ്മാ പറഞ്ഞാൽ കേട്ടോ, പുള്ളിയുടെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. മാൽദീവ്സിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേക ഫിഷിംഗ് സ്കില്ലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവർ പറയുന്ന നിർദ്ദേശങ്ങൾ അതുപോലെ ചെയ്താൽ മാത്രം മതി. ആർക്ക് വേണമെങ്കിലും മീൻ പിടിക്കാം. ഓക്കെ ഗൈസ്, ഗെറ്റ് റെഡി. അങ്ങനെ നമ്മൾ നമ്മുടെ ആദ്യത്തെ ചൂണ്ട വെള്ളത്തിലേക്ക് എറിയാൻ വേണ്ടി പോവാണ്. ഗൈസ്, ഇനി ഞാൻ പറഞ്ഞു വെറുപ്പിക്കുന്നില്ല. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് മ്യൂസിക് വിത്ത് ബോഡി മസിൽ. റെഡ് സ്നാപ്പർ. ഓ, ഫസ്റ്റ് റെഡ് സ്നാപ്പർ ആണ്. ഗൈസ്, ഇതാണ് നമ്മുടെ ബാരാക്കൂഡ എന്ന് പറയുന്ന സാധനം. ഇത് ചൂണ്ടയിൽ അടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ പെട്ടെന്ന് വലിച്ച് കയറ്റണം, ഇല്ലെങ്കിൽ ഇവൻ ചൂണ്ട കടിച്ചു മുറിക്കും. ഇതാ മോനെ, റെഡ് സ്നാപ്പറൊക്കെ പിടിച്ച് മടുത്തു. 2 മണിക്കൂറാണ് ടോട്ടലി ഇവർ നമുക്ക് തരുന്ന സമയം. ഏകദേശം തീരാറായി. യെസ്, വീണ്ടും മറ്റൊരു അടിപൊളി വലിയൊരു ബാരാക്കൂഡ അടിച്ചിട്ടുണ്ട്. റെഡ് സ്നാപ്പർ, വീണ്ടും റെഡ് സ്നാപ്പർ. ഓക്കെ ഗായ്സ്, അങ്ങനെ ഫൈനലി നമ്മുടെ 2 മണിക്കൂർ കഴിഞ്ഞ് 2.5 മണിക്കൂറോളമായി നമ്മൾ ഫിഷ് ചെയ്തു. നമുക്ക് ഏകദേശം ഒരു 3/4 ബക്കറ്റ് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും വലിയ കുഴപ്പമില്ലാത്ത ഒരു ഹണ്ടിങ് ആയിരുന്നു. മീൻ കിട്ടുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ നടുക്കടലിൽ പോയിട്ട് നമ്മൾ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തെ ആ ഒരു വൈബ്, അത് വളരെ അടിപൊളിയായിരുന്നു. ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ ഗായ്സ്, താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് മൈ വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ.